അടുത്തതായിട്ട് ഒരു നാടകമാണ്. നമ്മൾ കുറേ ആയി ഡാൻസും പാട്ടെല്ലാം കണ്ടില്ലേ, ഇനിയിപ്പോൾ നമുക്കൊരു നാടകമായാലോ? അതെ, നമ്മുടെ മലയാള മിഷൻ കുട്ടികൾ അവതരിപ്പിക്കുന്ന ഒരു കവിതയുടെ നാടകാവിഷ്കാരമാണ് ഇനി കാണാൻ പോകുന്നത്. വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു അദ്വൈത് ശ്രീരാജ്, ലക്ഷ്മൺ ഗോവിന്ദ് ഹെച്ച്, കനീഷ് കെസ്, അനയ വിനീഷ്, മൈഥിലി ദീപു കൃഷ്ണ, അഭിനവ്, ആദ്വിക്, സാത്വിക് ഗോവിന്ദ് ഹെച്ച്, ദേവ്ന വിപേഷ്. ഇന്നിൻ്റെ സമൃദ്ധിയിൽ നിന്നും ചൂഷണത്തിൻ്റെയും സഹനത്തിൻ്റെയും ഇന്നലകളിലേക്ക് ഒരു എത്തിനോട്ടം. സ്വന്തം മുറ്റത്തെ വാഴക്കുല പോലും ജന്മിക്ക് മുൻപ് നൽകേണ്ടി വരുന്ന കുടിയാൻ്റെ ദൈന്യതയും നിസ്സംഗതയും വരച്ചു കാണിക്കുകയാണ് മലയാളത്തിൻ്റെ ഭാവഗായകൻ യശശരീരനായ ചങ്ങമ്പുഴ കൃഷ്ണപിള്ള തൻ്റെ വാഴക്കുല എന്ന കവിതയിൽ. ആ കവിതയുടെ ദൃശ്യാവിഷ്കാരം നടത്തുകയാണ് രാജരാജേശ്വരി നഗർ മലയാളി സമാജം മലയാള മിഷൻ പഠനകേന്ദ്രത്തിലെ വിദ്യാർത്ഥികൾ. കവിതാലാപനം മലയാള മിഷൻ അധ്യാപികയായ നീതു കുറ്റിമാക്കൽ. പുലയനാമാടത്തിൻ മുറ്റത്തു മഴ വന്ന നാളൊരു വാഴ നട്ടു. മനതാരിലാശകൾ പോലതിലോരോരോ മരതകൂമ്പു പൊടിച്ചു വന്നു. അരുമക്കിടാങ്ങളിലൊന്നായതിനെയും അഴകിപ്പുലക്കള്ളിയോ മനിച്ചു. മഴയെല്ലാം പോയപ്പോൾ മാനം തെളിഞ്ഞപ്പോൾ മലയൻ്റെ മാടത്ത പാട്ടുപാടി. വയലിൽ വിരിപ്പൂ വിതയ്ക്കേണ്ട കാലമായി വളരെ പണിപ്പാടു വന്നുകൂടി. ഒഴുകുവാൻ രാവിലെ പോകും മലയനോ മഴകിയും പോരുമ്പോൾ അന്തിയാവും. ചെറുവാഴത്തൈയിനു വെള്ളമൊഴിക്കുവാൻ മറവി പറ്റാറില്ലവർക്കു ചുറ്റും. അനുദിനമങ്ങനെ ശുശ്രൂഷ ചെയ്കയാൽ അതു വേഗവേഗം വളർന്നു വന്നു. പറയുന്നു മാദേവൻ ഈ ഞാലിപ്പൂവൻ്റെ പഴമിത്ര സാധുള്ളതായിരിക്കും. പരിചോടനുജൻ്റെ വാക്കിൽ ചിരി വന്നു പരിഹാസഭാവത്താൽ ദേവനോദി. കൊലവരാറായില്ലതിനു മുമ്പേ തന്നെ കൊതിയൻ്റെ നാക്കത്തു വെള്ളം വന്നു. പരിഭവിച്ചിടുന്നു നീലി അന്നച്ഛനതരി വാങ്ങാൻ വല്ലോർക്കും വെട്ടിവിക്കും. പരിഭവിച്ചിടുന്നു നീലി അന്നച്ഛനതരി വാങ്ങാൻ വല്ലോർക്കും വെട്ടിവിക്കും. കരിനാക്കുകൊണ്ടൊന്നും പറയാതടി മൂശേട്ടെ, കരിവള്ളോൻ കോപിച്ചൊരാജ്ഞ നൽകി. അതു കേട്ടെഴുന്നേറ്റു ദൂരത്തു മാറി നിന്നവനെ അവളൊരു ശുണ്ഠി കൂട്ടി. പഴമായ നിങ്ങളെ കാണാണ്ട് സൂത്രത്തിപ്പകുതിയും ഞാനൊറ്റയ്ക്കു കട്ടുതിന്നും. അതു കാണാമുവെടി ചൂരപ്പഴ, നിനക്കതിമോഹമേറെ കടന്നു പോയി. ദുരമൂത്ത മറുതേ നിൻ തൊടയിലെ തൊലിയിന്നീ കരിവള്ളോനുരിയണോരുരിയൽ കണ്ടു. ഇതുവിധം നിത്യമാവാഴച്ചുവട്ടില കൊതിയ സമാജം നടന്നു വന്നു. കഴിവതും വേഗം കുലക്കേണം
എന്നുള്ളിൽ കരുതിയിരിക്കുമാ വാഴ പോലും. ഒരു ദിനം വാഴ കുലച്ചതു കാരണം തിരുവോണം വന്നു പുലക്കുടിലിൽ. കലഹിക്കാൻ പോയില്ല പിന്നീടൊരിക്കലും കരുവള്ളോൻ നീലിയോടെന്തുകൊണ്ടോ. നിഴൽ നീങ്ങി നിമിഷത്തിൽ നിറനിലാവോലുന്ന നിലയല്ലോ നിർമ്മല ബാല്യകാലം. അരുമക്കീടാങ്ങൾ തന്നാനന്ദം കാൺകയാൽ അഴകിക്കു ചിത്തം നിറഞ്ഞുപോയി. കുലമൂത്തു വെട്ടിപ്പഴുപ്പിച്ചെടുക്കുവാൻ മലയനുമുള്ളിൽ തിടുക്കമായി. മലയനാ വാഴയെ സ്പർശിച്ച മാത്രയിൽ മനതാരിൽ നിന്നൊരിടി മുഴങ്ങി. അതിനുടെ മാറ്റൊലി ചക്രവാളം തകർന്നലറുന്ന മട്ടിൽ അവനു തോന്നി. പകലിൻ്റെ കുടൽമാല ചുടുചോരത്തെളി കുടിച്ചകലത്തിലമരുന്ന തന്തിമാർക്കൻ ഒരു മരപ്പാവ പോൽ നിലകൊള്ളും മലയനിന്നൊരു തുള്ളി രക്തമക്കവിളിലെങ്ങും. ഒരു മരപ്പാവ പോൽ നിലകൊള്ളും മലയനിൽ ഒരു തുള്ളി രക്തം അക്കവിളിലെങ്ങും. അനുമാത്രം പൊള്ളുകയാണവനാത്മാവൊരസഹനീയാതാപ ജ്വാലാമൂലം. അമിത സന്തുഷ്ടിയാൽ തുള്ളിക്കളിക്കയാണരുമക്കിടാങ്ങൾ തൻ ചുറ്റുമായി. ഇല പോയി തൊലി പോയി മുരടിച്ചൊരിലവിനെ വലയം ചെയ്തുലയുന്ന ലതകൾ പോലെ അവരുടെ മിന്നി വിടർന്നൊരക്കണ്ണുകൾ അരുതവനെങ്ങനെ നോക്കി നിൽക്കാൻ. അവരുടെ മിന്നി വിടർന്നൊരക്കണ്ണുകൾ അരുതവനെങ്ങനെ നോക്കി നിൽക്കാൻ. അവരുടെ കൈകൊട്ടിപ്പൊട്ടിച്ചിരിക്കൽ കണ്ടവനന്തരംഗം തകർന്നുപോയി. കുലവെട്ടാൻ കൈകൾ ഉയർത്തിയ കൈകൾ നിലവിട്ടു വാടിത്തളർന്നുപോയി. അഴകി ആ മാടത്തിലേങ്ങലടിച്ചഴലുകയാണതിനെന്തു ബന്ധം. കുലതോളിലേന്തി പ്രതിമയെപ്പോലങ്ങനെ മലയനാമുറ്റത്തു നിന്നുപോയി. കരയാതെ മക്കളെ, കരയാതെ മക്കളെ, കൽപ്പിച്ചു തമ്പിരാനൊരു വാഴ വേറെ ഞാൻ കൊണ്ടുപോട്ടെ. കരയാതെ മക്കളെ, കൽപ്പിച്ചു തമ്പിരാൻ ഒരു വാഴ വേറെ ഞാൻ കൊണ്ടുപോട്ടെ. മലയൻ നടന്നു, മലയൻ നടന്നു, നടക്കുന്നു മാടത്തിലലയും മുറയും നിലവിളിയും. അവശന്മാരാർത്തന്മാരാലംബഹീരന്മാർ അവരുടെ സങ്കടമാരറിയാൻ. പണമുള്ളോർ നിർമ്മിച്ച നീതിക്കിതിലൊന്നും പറയുവാനില്ലേ. ഞാൻ പിൻവലിച്ചു. പണമുള്ളോർ നിർമ്മിച്ച നീതിക്കിതിലൊന്നും പറയുവാനില്ലേ. ഞാൻ പിൻവലിച്ചു.
കണ്ണിനും മനസ്സിനും ഒരു ദൃശ്യം വരുന്ന ആയിരുന്നു ഈ നാടകം അവതരിപ്പിച്ചത്. എല്ലാ കുട്ടികൾക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരു നന്ദി രേഖപ്പെടുത്തുന്നു.